നമ്മുടെ അടുത്ത ഐറ്റം എത്തി. ക്വൈലോൺ ഫ്രൈഡ് ചിക്കൻ. നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ല മുരിഞ്ഞ ഉള്ളിയൊക്കെ ഉണ്ട്. ഉള്ളിയൊക്കെ നല്ലതാണ്. ചിക്കനാണ് നോക്കാം. ഇതൊരു ബ്ലാൻഡ് ചിക്കൻ. നമ്മുടെ ഒരു വേണ്ട ഫ്ലേവറൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം നല്ലതെന്ന് പറയുന്നുള്ളൂ കേട്ടോ. പുറം നല്ല ക്രിസ്പിയാണ്, പക്ഷെ അകത്തൊരു എരിവോ ഒന്നുമില്ല, ഒരു സ്പൈസും ഇല്ല. ഈവൻ വെരി ബ്ലാൻഡ്. അപ്പോൾ ഇനി അടുത്ത ഐറ്റം.